ഓക്കെ, സോ ഇതാണ് ബോട്ട് എന്ന ബ്രാൻഡ് പറയുന്നതനുസരിച്ച് ദി നെക്സ്റ്റ് ബിഗ് തിങ്. അതായത് ഫസ്റ്റ് ടൈമാണ് പ്രീമിയം സെഗ്മെന്റിൽ ബോട്ട് എന്ന ബ്രാൻഡ് ഒരു TWS കൊണ്ടുവരാൻ പോകുന്നത്. പ്രീമിയം സെഗ്മെന്റ് എന്ന് പറയുന്നുണ്ടെങ്കിലും അഫോർഡബിൾ പ്രൈസ് റേഞ്ചിന്റെ പ്രീമിയം സെഗ്മെന്റ് ആണ്. കാരണം ഈ ഒരു TWSന്റെ പ്രൈസ് ആണ് 1999 രൂപ. സോ അഫോർഡബിൾ ആണെങ്കിലും ഇതിന്റെ ഉള്ളിലുള്ള ബോട്ട് നിർവാന അയോൺ TWSൽ ചില അടിപൊളി പ്രീമിയം ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ അൺബോക്സിംഗ് നോക്കാം. ഇതാണ് നമ്മുടെ ബോക്സ്. പാക്കേജിംഗ് അടിപൊളിയാണ്. എന്നാൽ ഈ ഒരു പാക്കേജിംഗ് ക്രിയേറ്റേഴ്സിന് വേണ്ടിയുള്ള പാക്കേജിംഗ് ആണ്. ഓക്കെ, നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന പാക്കറ്റ് കുറച്ചും കൂടി സിമ്പിൾ ആയിരിക്കും. ഈ ഒരു TWSന്റെ സ്പെഷ്യൽ ഫീച്ചേഴ്സ് റൈറ്റ് സൈഡിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതെല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാം. കൂടെ ഡോക്യുമെന്റ്സ് ഉണ്ട്, ടൈപ്പ് സി ചാർജിംഗ് കേബിൾ ആൻഡ് എക്സ്ട്രാ സിലിക്കോൺ ടിപ്സ്. സോ ഇതാണ് നമ്മുടെ നിർവാന അയോൺ TWS. ഇതിന്റെ എല്ലാ ഫീച്ചേഴ്സും 1 by 1 ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. കൂടുതൽ സമയം വേസ്റ്റ് ചെയ്യാതെ ലെറ്റ്സ് റോൾ. നമ്പർ 1, എന്നെ ഇംപ്രസ് ചെയ്ത ഒരു ഫീച്ചർ ആണ് ഇതിന്റെ ബാറ്ററി ലൈഫ്. ഒരു രക്ഷയില്ലാത്ത ബാറ്ററി ലൈഫാണ്. കാരണം ഞാൻ ഈ ഒരു TWS 4-5 ദിവസം മുന്നേ ആണ് അൺബോക്സ് ചെയ്തത്. അതിനുശേഷം ഞാനിത് ഫുൾ ചാർജ് ചെയ്തിരുന്നു. എന്നിട്ട് ഇതുവരെ ഒന്നോടെ ചാർജ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അതായത് ഞാൻ കുറേ സിനിമകൾ കണ്ടു നോക്കി, TV സീരീസ് എപ്പിസോഡ്സ്, ഷോർട്സും റീൽസും, ഇതുപോലുള്ള ഓഡിയോ ബുക്സ്, യൂട്യൂബ് വീഡിയോസ്, പോഡ്കാസ്റ്റ്, സ്പോട്ടിഫൈ, അങ്ങനെ കുറേ ആപ്ലിക്കേഷൻസ്, കുറേ മീഡിയ ഞാൻ കൺസ്യൂം ചെയ്ത് നോക്കി. എന്നിട്ടും ഇതിന്റെ ബാറ്ററി എനിക്ക് തീർക്കാൻ പറ്റിയില്ല. ബോട്ട് പറയുന്നതനുസരിച്ച് ഇതിന്റെ ഓരോ ഇയർബഡ്സിൽ ഏകദേശം 24 മണിക്കൂറിന്റെ ബാറ്ററി ബാക്കപ്പ് ആണ് കിട്ടാൻ പോകുന്നത്. അതായത് എന്തായാലും കമ്പനി പറയുന്ന എക്സാക്ട് സംഭവം കിട്ടില്ലെങ്കിലും അടിപൊളി ബാറ്ററി ബാക്കപ്പ് ആണ്. ഇത് എടുത്ത് പറയാതിരിക്കാൻ വയ്യ. പിന്നെ ഇതിന്റെ TWSന്റെ കേസും കൂടി ഉണ്ടെങ്കിൽ 120 hours, അതായത് 5 ദിവസത്തെ ടോട്ടൽ ബാറ്ററി ബാക്കപ്പ് കിട്ടും. അത് എന്തായാലും മിക്കവാറും കിട്ടും. കാരണം എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് അതാണ് പറയുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും നല്ല ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നുണ്ട്, ഒരു സംശയവും വേണ്ട. നമ്പർ 2, ഇതിന്റെ ഓരോ ഇയർബഡ്സിലുള്ള 10 mm ഡ്രൈവറിലൂടെ ക്രിസ്റ്റൽ ബയോണിക് സൗണ്ട് ആണ് വരുന്നത്, ട്യൂൺഡ് ബൈ HiFi DSP 5. അതൊക്കെ നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് പറഞ്ഞുതരാം. ഇതിന്റെ ഒരു പ്രൈസ് വെച്ച് നോക്കുമ്പോൾ, അതായത് 1999 രൂപയാണല്ലോ ഇതിന്റെ പ്രൈസ്. ആ പ്രൈസ് വെച്ച് നോക്കുമ്പോൾ അടിപൊളി സൗണ്ട് ക്വാളിറ്റിയാണ് കിട്ടുന്നത്. ആക്ച്വലി ഈ ഒരു TWS 2 EQ മോഡ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്പർ 1 ആണ് ബോട്ടിന്റെ സിഗ്നേച്ചർ സ്റ്റൈൽ, സെക്കൻഡ് ആണ് ബോട്ടിന്റെ ബാലൻസ്ഡ് മോഡ്. ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്, എനിക്ക് ഭയങ്കരമായ ബേസ് ഇഷ്ടമല്ല. ഞാൻ കുറച്ചും കൂടി ബാലൻസ്ഡ് ട്യൂണിംഗ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ബാലൻസ് എന്ന് പറയുമ്പോൾ ബേസ് ആണെങ്കിലും ട്രെബിൾ ആണെങ്കിലും മിഡ് ആണെങ്കിലും എല്ലാത്തിനും ഒരേപോലത്തെ പ്രാധാന്യമായിരിക്കും കൊടുത്തിരിക്കുന്നത്. കാരണം ഞാൻ കൂടുതൽ കേൾക്കുന്നത് പോഡ്കാസ്റ്റും ഇന്റർവ്യൂസും യൂട്യൂബ് വീഡിയോസും ഓഡിയോ ബുക്സ് ഒക്കെയാണ്. സോ ഈ ഒരു ബാലൻസ്ഡ് മോഡിൽ ഇട്ട് കേൾക്കുമ്പോൾ വോക്കൽസ് നല്ല ക്ലിയർ ആണ്. ഇതിലുള്ള ബോട്ട് സിഗ്നേച്ചർ സ്റ്റൈൽ ഉണ്ടല്ലോ, ഫസ്റ്റ് EQ മോഡ്, അതാണ് ബേസിക്കലി ബേസ് ഉള്ള EQ മോഡ്. അങ്ങനെ ഭയങ്കരമായ ബേസ് ഒന്നുമില്ല, കുത്തുന്ന ബേസ് ഒന്നുമല്ല, നല്ല സ്മൂത്ത് ബേസ് ട്യൂണിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ഒരു TWS ബ്ലൂടൂത്ത് വെർഷൻ 5.2 സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്പർ 3, ഇതിലുള്ള 2 ഇയർബഡ്സിലും 2 മൈക്ക് വീതം തന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ടോട്ടൽ ഓഫ് 4 മൈക്സ് വരുന്നുണ്ട്. അതിൽ 2 മൈക്സിന്റെ ജോലിയാണ് നോയ്സ് റിഡക്ഷൻ. കാരണം ഈ ഒരു TWS ENx ടെക്നോളജി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഒരു TWS ഉപയോഗിച്ച് ഫോൺ കോൾസ് ഒക്കെ ചെയ്താൽ ചുറ്റുമുള്ള നോയ്സ്, അതായത് നിങ്ങൾ റൂമിൽ അല്ലെങ്കിൽ ഓഫീസിലാണെങ്കിൽ മേളിലുള്ള ഫാൻ ആണെങ്കിലും AC, കൂളർ, അതിന്റെ നോയ്സ് ഇതിനെ ക്യാൻസൽ ചെയ്യാൻ പറ്റും. അങ്ങനെ അപ്പുറത്ത് കേട്ടോണ്ടിരിക്കുന്ന ആൾക്ക് കുറച്ചും കൂടി ബെറ്റർ വോയിസ് ക്വാളിറ്റി ആയിരിക്കും കിട്ടാൻ പോകുന്നത്. ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ പ്രതീക്ഷിക്കാൻ പോലും പറ്റാത്ത ഒരു കിഡിലൻ ഫീച്ചർ ഇവിടെ വന്നിട്ടുണ്ട്. അതാണ് ഇൻ ഇയർ ഡിറ്റക്ഷൻ. എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഇയർബഡ്സ് ചെവിയിൽ നിന്ന് പുറത്തെടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി വീഡിയോ പോസ് ആവും. തിരിച്ച് ചെവിയിലേക്ക് ഇടുമ്പോൾ കണ്ടില്ലേ, ഓട്ടോമാറ്റിക്കലി നമ്മുടെ വീഡിയോ പ്ലേ ആയിട്ടുണ്ട്. ബേസിക്കലി ഇൻ ഇയർ ഡിറ്റക്ഷൻ ആണ്. ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ അങ്ങനെ നോർമലി വരാറില്ല. ഓക്കെ, സോ നിങ്ങൾ ഒരു പാട്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇടയ്ക്ക് ആരെങ്കിലും സംസാരിക്കാൻ വന്നാൽ പോസ് ഞെക്കേണ്ട ആവശ്യമില്ല. അത് എങ്ങനെ എടുത്താൽ മതി. എടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് പോസ് ആയിക്കോളും, തിരിച്ചിടുമ്പോൾ ഓട്ടോമാറ്റിക്കലി പ്ലേ ആയിക്കോളും. പോയിന്റ് നമ്പർ 5, നമ്മുടെ ഗെയിമേഴ്സിന് വേണ്ടി ഒരു സ്പെഷ്യൽ ബീസ്റ്റ് മോഡ് കൊടുത്തിട്ടുണ്ട്. ഈ മോഡ് ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ 60 mAh ലോ ലേറ്റൻസി ആണ് കിട്ടുന്നത്. ഞാൻ എപ്പോഴും എടുത്ത് പറയാറുള്ള ഒരു കാര്യമാണ്, ഗെയിമിങ്ങിന് വേണ്ടി ഏറ്റവും ബെസ്റ്റ് വയർഡ് ഇയർഫോൺസും വയർഡ് ഹെഡ്ഫോൺസ് ആണ്. എന്നാൽ അത്യാവശ്യം ലോ ലേറ്റൻസി കിട്ടുന്നുണ്ട്. സ്പെഷ്യലി ആ ഒരു ഓഡിയോ വീഡിയോ സിങ്ക്, ഫോർ എക്സാമ്പിൾ നമ്മൾ മൂവീസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്, TV സീരീസ് അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോസ് ഒക്കെ ആണെങ്കിൽ അതിലുള്ള ഓഡിയോ വീഡിയോ സിങ്ക് ഉണ്ടല്ലോ, അതായത് നമ്മുടെ ലിപ് സിങ്ക്, അത് കറക്റ്റ് ആക്കാൻ വേണ്ടി ഇത് നല്ല യൂസ്ഫുൾ ആണ് തീർച്ചയായിട്ടും. 6th പോയിന്റ് ആണ് ഇതിന്റെ ഡിസൈൻ. അതായത് അത്യാവശ്യം നല്ല ഫ്ലാറ്റ് ഡിസൈനിലാണ് വരുന്നത്. സോ പോക്കറ്റ് ആണെങ്കിലും, അതായത് ഷർട്ടിന്റെ പോക്കറ്റ് ആണെങ്കിലും പാന്റിന്റെ പോക്കറ്റ് ആണെങ്കിലും ബാഗ് ആണെങ്കിലും എവിടെയാണെങ്കിലും വളരെ കംഫർട്ടബിൾ അവിടെ ഇരുന്നോളും, വലിയ പ്രോബ്ലം ഒന്നും ഉണ്ടാക്കില്ല. പിന്നെ ഞാൻ എപ്പോഴും എടുത്തു പറയുന്ന ഒരു കാര്യമാണ്, മാറ്റ് ഫിനിഷ് വരുമ്പോൾ ഒരു പ്രീമിയം ടച്ച് വരും. അത് ഏത് ഡിവൈസ് ആണെങ്കിലും അത് ട്രൂ ആണ്. ഓക്കെ, അറ്റ്ലീസ്റ്റ് എന്നെ സംബന്ധിച്ചിടത്തോളം അത് ട്രൂ ആണ്. എനിക്ക് ആ ഒരു ഗ്ലോസി ഷൈനി ഡിസൈൻ അത്രയ്ക്ക് ഇഷ്ടമല്ല. ഇവിടെ കംപ്ലീറ്റ് മാറ്റ് ഫിനിഷ് ആണ് വരുന്നത്. കണ്ടില്ലേ, കംപ്ലീറ്റ് മാറ്റ് ഫിനിഷ് ആണ്. ഇതിന്റെ കേസിന് ചുറ്റും ഒരു മെറ്റാലിക് പോലെ ഇരിക്കുന്ന ഒരു സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ മേളിലാണ് ബോട്ടിന്റെ ബ്രാൻഡിങ്. അതിന്റെ അടിയിൽ നമ്മുടെ ചാർജിങ് അല്ലെങ്കിൽ ബാറ്ററി ഇൻഡിക്കേറ്റർ ഉണ്ട്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഉള്ളിൽ കിട്ടുന്ന ആ ഒരു TWSും കംപ്ലീറ്റ് മാറ്റ് ഫിനിഷിലാണ് വരുന്നത്. ഓക്കെ, സോ തീർച്ചയായിട്ടും എനിക്ക് ഇതിന്റെ ഫിനിഷ് നല്ലോണം ഇഷ്ടപ്പെട്ടു. നമ്മൾ ഈ ഒരു പ്രൈസ് പോയിന്റിൽ തീർച്ചയായിട്ടും ടൈപ്പ് സി ചാർജിംഗ് പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്, ഇവിടെ കിട്ടുന്നുണ്ട്. സോ നിങ്ങളുടെ സ്മാർട്ട് ഫോൺ ഏത് ബ്രാൻഡ് ആണെങ്കിലും അത് ടൈപ്പ് സി ചാർജിംഗ് പോർട്ടാണ്
സപ്പോർട്ട് ചെയ്യുന്നെങ്കിൽ അതിൻ്റെ ചാർജർ വെച്ച് നിങ്ങൾക്ക് ഈ ഒരു TWSഉം ഈസിലി ചാർജ് ചെയ്യാൻ പറ്റും. പിന്നെ ബോട്ട് ഈ ഒരു TWSനെ ഒരു പ്രീമിയം സെഗ്മെന്റിലുള്ള TWS എന്ന് വിളിക്കുന്നുണ്ട്. സോ തീർച്ചയായിട്ടും നമ്മൾ ടാപ്പ് കൺട്രോൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇവിടെ ടാപ്പ് കൺട്രോൾ കിട്ടുന്നുണ്ട്. 2 ഇയർബഡ്സിലും സിംഗിൾ ടാപ്പ് കൺട്രോൾ പോയിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. പ്ലേ ആൻഡ് പോസ് ചെയ്യാൻ വേണ്ടി സിംഗിൾ ടാപ്പ്, വോളിയം കൂട്ടാൻ വേണ്ടി റൈറ്റ് ഇയർബഡ്സിൽ 3 ടാപ്സ്, വോളിയം കുറയ്ക്കാൻ വേണ്ടി ലെഫ്റ്റ് ഇയർബഡിൽ 3 ടാപ്സ്, വോയിസ് അസിസ്റ്റന്റ് ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി 4 തവണ ടാപ്പ് ചെയ്യണം. ലെഫ്റ്റ് ഇയർബഡ്സിന്റെ മേളിൽ ടാപ്പ് ആൻഡ് ഹോൾഡ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു EQ മോഡ് അങ്ങോട്ടും ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. അതായത് ബോട്ടിന്റെ സിഗ്നേച്ചർ സ്റ്റൈൽ ആൻഡ് ബോട്ടിന്റെ ബാലൻസ്ഡ് മോഡും. റൈറ്റ് സൈഡിൽ ടാപ്പ് ആൻഡ് ഹോൾഡ് ചെയ്താൽ നമുക്ക് ആ ഒരു ബീസ്റ്റ് മോഡ് അല്ലെങ്കിൽ ലോ ലേറ്റൻസി മോഡ് ആക്ടിവേറ്റ് ചെയ്യാം. റൈറ്റ് ഇയർബഡിന്റെ മേളിൽ ഡബിൾ ടാപ്പ് ചെയ്താൽ നെക്സ്റ്റ് ട്രാക്ക്, ലെഫ്റ്റിന്റെ മേളിൽ ഡബിൾ ടാപ്പ് ചെയ്താൽ പ്രീവിയസ് ട്രാക്ക്. പിന്നെ ഈ കേസിന്റെ താഴെ കൊടുത്തിരിക്കുന്ന ആ ഒരു ബട്ടൺ ഉണ്ടല്ലോ, ആ ബട്ടന്റെ മേളിൽ നമ്മൾ 10 സെക്കൻഡ് പ്രസ് ഹോൾഡ് ചെയ്താൽ ഈ കംപ്ലീറ്റ് TWS നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ ഇതിന്റെ ഉള്ളിലുള്ള ഓരോ TWSഉം IPX4 റേറ്റിംഗുമായാണ് വരുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു TWS ഈസിലി ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുമ്പോഴൊക്കെ കൊണ്ടുപോകാൻ പറ്റും. സോ നിങ്ങൾ ഒരു പുതിയ TWS വാങ്ങാൻ നോക്കുന്നുണ്ട്, നിങ്ങളുടെ ബഡ്ജറ്റ് 2000 രൂപയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ റെക്കമെൻഡ് ചെയ്യും നിങ്ങൾ ബോട്ടിൻ്റെ ഈ പുതിയ ബോട്ട് Nirvana Ion എന്ന TWS തീർച്ചയായിട്ടും ചെക്കൗട്ട് ചെയ്യണം. ഓക്കെ, ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ദിസ് ഇസ് എ ഫ്രണ്ട് മിസ്റ്റർ പെർഫെക്റ്റ് സൈനിങ് ഓഫ്. ഗുഡ് ബൈ.